ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവജനത്തിനും സ്നേഹവന്ദനം അറിയിക്കുന്നു. അനുഗ്രഹീതമായ ഒരു ദിവസം കൂടെ ദൈവവചനവുമായി നമുക്ക് തിരുമുൻപിൽ നിൽക്കുവാൻ സർവശക്തനായ ദൈവം കൃപയും ഭാഗ്യവും തന്നതിൽ സന്തോഷിക്കുക. ഹല്ലേലൂയ. യിരമ്യാവ് പറയുന്നു, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനം എനിക്ക് സന്തോഷവും ആനന്ദവുമായി തീരുന്നു. ഹല്ലേലൂയ. അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്ന ദൈവവചനം. ആമേൻ. ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന, ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന ദൈവവചനം. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ ശ്രദ്ധയോടും സന്തോഷത്തോടും കൂടെ ഏറ്റുവാങ്ങാം ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാമത്തെ വചനമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. കഴിഞ്ഞ ആഴ്ചയിൽ നാം പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെക്കുറിച്ചാണ് ദൈവവചനത്തിൽ നിന്നും ധ്യാനിച്ചത്. ദൈവം പറഞ്ഞ വാക്തത്വം അനുസരിച്ച് കൂടിയിരുന്ന തൻ്റെ ശിഷ്യവൃന്ദത്തിന്മേൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ പകരുന്നു. കൊടിയ കാറ്റായി, അഗ്നിനാളങ്ങളായി ദൈവത്തിൻ്റെ ആത്മാവിനാൽ അഭിഷിക്തരായ ആ ജനത തിരിഞ്ഞു നോക്കാൻ ആവശ്യമില്ലാത്തവണ്ണം കാലഘട്ടങ്ങളിലും ചരിത്രത്താളുകളിലും നിറഞ്ഞു നിൽക്കത്തക്കവണ്ണം വലിയ ദൈവപ്രവൃത്തികളിലേക്ക് വഴിമാറുന്ന അത്ഭുതകരമായ തേജസ്സാർന്ന ഒരു ചരിത്രമാണ് നമുക്ക് പിന്നീട് അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്, ഓരോ വ്യക്തിയും പരിശുദ്ധാത്മാവിനാൽ നിറയണം. ഓരോ വ്യക്തിയുടെ മേലും അത്യുന്നതൻ്റെ ശക്തി നിഴലിടണം എന്നുള്ള ഒരു ആശയമാണ്. ദൈവത്തിന് സ്തോത്രം. നാം ലൂക്കോസിൻ്റെ സുവിശേഷം പഠിച്ചാൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, പ്രത്യേകിച്ച് ലൂക്കോസ് ചില കാര്യങ്ങൾക്ക് മറ്റ് സുവിശേഷകന്മാരെക്കാൾ അധികം പ്രാധാന്യം നൽകുന്നു. അതിലൊന്നാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം. മറ്റൊന്ന് പ്രാർത്ഥനയെക്കുറിച്ച് നൽകുന്ന പ്രാധാന്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും വിശേഷാൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പ്രാർത്ഥനയെക്കുറിച്ചും ലൂക്കോസ് വളരെയധികം പ്രാധാന്യം നൽകുന്നു. അതിൽ ഈ ആദ്യ പേജുകളിൽ തന്നെ ദൈവത്തിൻ്റെ വലിയ ഒരു വാക്തത്വത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ ദൂതൻ മറിയയോട് പറയുകയാണ്. നമുക്കറിയാം, പ്രവാചകന്മാർ അരുളിച്ചെയ്തതും തലമുറകൾ കാത്തിരുന്നതുമായ മശിഹയുടെ ആഗമനം, അതിൻ്റെ ചരിത്രപരമായ നിമിഷങ്ങൾ ആസന്നമായപ്പോൾ മറിയയുടെ അടുക്കൽ ഗബ്രിയേൽ, ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറയുന്ന ഒരു വാക്തത്വമാണ്, ആമേൻ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, ജനത്തെയുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനുള്ളവൻ ആയതുകൊണ്ട് അവനെ യേശു എന്ന് പേരിടണം. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യഹോവ രക്ഷിക്കുന്നു, ദ ലോർഡ് യഹോവേ സാൽവേഷൻ, ദൈവം രക്ഷകൻ എന്നുള്ളതാണ്. മറിയ ദൂതനോട് ചോദിക്കുന്നു, ഇതെങ്ങനെ സാധ്യമാണ്? അതിനുള്ള മറുപടിയാണ് ദൈവദൂതൻ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് മശിഹ കന്യകയായ മറിയയുടെ ഉദരത്തിൽ രൂപം കൊണ്ടത്. ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും അതിശയകരമായ ഒരു ചരിത്ര തന്തുവാണത്. ഹല്ലേലൂയ. ആദാമ്യ സന്തതി പരമ്പരകൾ മുഴുവൻ പാപത്തിൽ ജന്മം കൊണ്ടപ്പോൾ പാപമേശാത്ത ഒരു പുത്രൻ ജനിക്കുകയാണ്. മനുഷ്യരാശിയെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുക, മനുഷ്യരാശിയെ അവരമർന്നുപോയ ശാപത്തിൻ്റെ കയത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ പാപം അറിയാത്ത ഒരു ദൈവപുത്രൻ, ഒരു ദൈവകുഞ്ഞാട് ഉദയം കൊള്ളുന്നു. ഹല്ലേലൂയ. അതിൻ്റെ അത്ഭുതകരമായ ജനന വൃത്താന്തമാണ് ദൈവദൂതൻ പറയുന്നത്. തികച്ചും ദൈവശക്തിയാൽ സംഭവിക്കുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവിനാൽ സംഭവിക്കുന്ന ഒരു കാര്യം. മറിയ തന്നെ തന്നെ സമർപ്പിച്ചു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തി നയിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി തങ്ങളെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്ന ആ സമ്പൂർണ്ണ സമർപ്പണം നാം ഇവിടെ കാണുകയാണ്. എന്ന് മാത്രമല്ല, തുടർന്ന് വരുന്ന ഭാഗങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന പല വ്യക്തികളെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ലൂക്കോസ് ആ സുവിശേഷത്തിൻ്റെ ആദ്യ താളുകളിൽ വയോധികയായ എലിസബത്തും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ കാര്യം പറയുന്നു. മാത്രമല്ല, എലിസബത്തും യുഗങ്ങളുടെ പ്രവാചകനായ സ്നാപക യോഹന്നാനെ എലിയാവിൻ്റെ ആത്മാവോടുകൂടെ മശിഹയുടെ മുൻപിൽ വഴിയൊരുക്കുവാൻ പുറപ്പെട്ടു പോകുമെന്ന് ദൈവദൂതൻ അവൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞ, സഖറിയാവിനോടും എലിസബത്തിനോടും പറഞ്ഞ ആ യുഗങ്ങളുടെ പ്രവാചകൻ്റെ പിറവിക്കായി തങ്ങളെ തന്നെ സമർപ്പിച്ച എലിസബത്തിനും വയോധികനായ പുരോഹിതനായ സഖറിയാവിനും ഇതേ അളവിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് ലഭിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം തൻ്റെ ആത്മാവിനെ മനുഷ്യരുടെ മേൽ പകരുന്നത് ദൈവീക തീരുമാനങ്ങളുടെ നിർണയങ്ങളുടെ നിവർത്തിക്ക് വേണ്ടിയാണ്. ദൈവം നിശ്ചയിച്ച കാര്യങ്ങൾ, ദൈവം തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യങ്ങൾ മനുഷ്യരിലൂടെ ലോകത്തിൽ നടപ്പാക്കുവാൻ ദൈവം തീരുമാനിക്കുമ്പോൾ, ദൈവം ഒരുങ്ങുമ്പോൾ അതിനായി ദൈവം തൻ്റെ ആത്മാവിനെ മനുഷ്യരുടെ മേൽ പകരുന്നു. ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ലോകത്തിൽ സംഭവിക്കേണ്ടതിന് ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറയേണ്ടത് ആവശ്യമാണ്. കന്യകയായ മറിയയ്ക്ക് മശിഹയുടെ ജനനം തൻ്റെ ഉദരത്തിലൂടെ ആയിരിക്കുമെന്നുള്ള വെളിപ്പാട് ലഭിക്കുന്നു. അതുതന്നെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ആശ്ചര്യമായ സംഭവമാണ്. അഖിലാണ്ടത്തിൻ്റെ ഉടയവനായ ദൈവം ഏറ്റവും എളിമപ്പെടുന്നു. ചുരുങ്ങി ചുരുങ്ങി ഒരു ഗ്രാമീണ കന്യകയുടെ ഉദരത്തിൽ ഒതുങ്ങുന്ന, ഒരു ഗ്രാമീണ കന്യകയുടെ ഗർഭപാത്രത്തിൽ ഒതുങ്ങുന്ന, അതേ ആമേൻ, ഒരു ശിശുവായി രൂപം കൊള്ളുകയാണ്. ദൈവസ്നേഹം ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ ഒരു മനുഷ്യനിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ദൈവത്തിൻ്റെ യുഗങ്ങളുടെ പരിപാടി, അനേക നൂറുകണക്കിന് പ്രവചനങ്ങളുടെ നിവൃത്തി അനുസരിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ദൈവദൂതൻ പറയുന്നു, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. മറിയ അവിടെ എഴുന്നേറ്റ് ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നാം വായിക്കുന്നു, ലൂക്കോസ് 1:39 പറയുകയാണ്, അവൾ എഴുന്നേറ്റ് മലനാട്ടിൽ എലിസബത്തിനെ കാണുവാൻ പോയി. യഹൂദ്യ പട്ടണത്തിൽ സഖറിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ സംസാരിക്കുവാനായി തുടങ്ങി. ഹല്ലേലൂയ. ആ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള പരിശുദ്ധാത്മ പകർച്ചയോ പരിശുദ്ധാത്മാവിൽ ആളുകൾ നിറയുന്ന അനുഭവങ്ങളോ സാധാരണമല്ല. സ്തോത്രം. എന്നാൽ ഇതാ ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ യുഗം, ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. വാക്തത്വ നിവർത്തികളുടെ യുഗം, ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. തലമുറകളും ആമേൻ കാലഘട്ടങ്ങളിലെ ആത്മീക തലമുറകളും കാത്തിരുന്ന ദൈവീക പ്രവചനങ്ങളുടെ നിറവേറലുകളുടെ ഒരു യുഗം പരിശുദ്ധാത്മാവ് മനുഷ്യരുടെ മേൽ വന്നാവസിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ സ്നാപകനെക്കുറിച്ചുള്ള ഒരു അരുളപ്പാടിങ്ങനായിരുന്നു, അവൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് അറിയും. എന്നാണ് യോഹന്നാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞതെന്ന് തിരുവെഴുത്തുകളിൽ എങ്ങും കാണുന്നില്ല. എന്നാൽ ഇവിടെ ഒരു സന്ദർഭം, ഒരു സൂചനയുണ്ട്. എലിസബത്ത് മലനാട്ടിൽ യഹൂദ്യ പട്ടണത്തിലെത്തി മറിയെ, മശിഹയെ ഉദരത്തിൽ പ്രവചനികമായി ഏറ്റുവാങ്ങിയ മറിയെ വന്ദനം ചെയ്തപ്പോൾ ഇതാ എലിസബത്ത് പറയുന്നു, പിള്ള എൻ്റെ ഗർഭത്തിൽ തുള്ളി. വളർന്നു വരുന്ന ഒരു പ്രവാചകൻ എലിസബത്തിൻ്റെ ഉള്ളിലുണ്ട്. അത് മറ്റാരുമല്ല, ഏലിയാവിൻ്റെ ആത്മാവോടുകൂടെ വെളിപ്പെടേണ്ട യോഹന്നാൻ സ്നാപകനാണ്. അവനാണ് മശിഹയുടെ വഴികാട്ടിയും വഴി ഒരുക്കുന്ന, കർത്താവിന് വഴി ഒരുക്കുന്നവനായിട്ട് വരേണ്ടവനും. ഇതാ എലിസബത്ത് പരിശുദ്ധാത്മാവി നിറയുന്നു. ഒപ്പം തന്നെ എലിസബത്തിൻ്റെ ഉള്ളിലെ കുരുന്നായ സ്നാപക യോഹന്നാനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. ഏതാണ് സന്ദർഭം? മശിഹയെ ഉള്ളിൽ വഹിക്കുന്ന മറിയ വന്ദനം ചെയ്യുന്ന സന്ദർഭം.
മറിയയുടെ മേൽ പരിശുദ്ധാത്മാവ് വസിക്കുകയാണ്, മറിയയുടെ മേൽ അത്യുന്നത ശക്തി നിഴലിടുകയാണ്. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവൻ ആണെങ്കിൽ, ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളാണെങ്കിൽ, അവരിൽ നിന്നും മറ്റുള്ളവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പകർച്ചയുണ്ടാകുന്നു. ഹല്ലേലൂയ! എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനമേ, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം ദൈവത്തിൻ്റെ ആത്മാവ് അധിവസിക്കുന്ന മക്കളുടെ ഒത്തുചേരലാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അധിവസിക്കുന്ന ദൈവജനം സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ, അവർ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങുമ്പോൾ, അവർ ദൈവത്തിൻ്റെ എടുപ്പാടുകളെ കുറിച്ച് പറയുവാൻ തുടങ്ങുമ്പോൾ, അത് മറ്റുള്ളവരിലേക്കും ദൈവകൃപയുടെ ഒരു പകർച്ചയായി തീരുകയാണ്. ഹല്ലേലൂയ! അപ്പൊസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നു, എല്ലാവരിലും ക്രിസ്തു ഉരുവാകണം. ഇവിടെ മറിയയിൽ പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തു ഉരുവാകുകയാണ്. സ്തോത്രം! ഗലാത്യ ലേഖനം 4:19 വചനത്തിലാണ് അപ്പൊസ്തലനായ പൗലോസ് തൻ്റെ ഹൃദയത്തിലെ ആ വലിയ വാഞ്ച പങ്കുവയ്ക്കുന്നത്. അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നവരായ എൻ്റെ കുഞ്ഞുങ്ങളെ. ഹല്ലേലൂയ! ധന്യനായ അപ്പൊസ്തലൻ പൗലോസ് ലിഖ ആഗ്രഹിച്ചു, യേശു ക്രിസ്തു എല്ലാവരിലും ഉളവാകണം. ഹല്ലേലൂയ! എങ്ങനെയാണ് ക്രിസ്തു മനുഷ്യരിൽ ഉളവാകുന്നത്? മറിയയിൽ എങ്ങനെയാണ് യേശു ഉരുവായത്? പരിശുദ്ധാത്മാവ് അവളുടെ മേൽ വന്നു, അത്യുന്നത ശക്തി അവളുടെ മേൽ നിഴലിട്ടു. ഹല്ലേലൂയ! അതിൻ്റെ റിസൾട്ടാണ്, അതിൻ്റെ ഫലമാണ് മശിഹ അവളിൽ രൂപം കൊണ്ടു. അത് ആശ്ചര്യമായ രൂപമുള്ളതാണ്. മശിഹ ഒരു ജഡം ധരിച്ചുകൊണ്ട് മറിയയിൽ പിറക്കുകയാണ്. എന്നാൽ ആത്മീകമായിട്ടാണ് ഓരോ വ്യക്തിയിലും മശിഹ പിറക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് പൗലോസ് ഗലാത്യർ 4:19 എഴുതുന്നത്. ആളുകൾ കൃപയിലേക്ക് വന്നെങ്കിലും, വിശ്വാസത്തിലേക്ക് വന്നെങ്കിലും, അവരുടെ ജീവിതത്തിൽ ക്രിസ്തു ജീവിക്കാത്തത്, അവരുടെ സ്വഭാവത്തിലും അവരുടെ പ്രവൃത്തികളിലും യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവങ്ങൾ വെളിപ്പെട്ടു വരാതിരിക്കുന്നത് കണ്ടപ്പോൾ പൗലോസിലേക്ക് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, അമേൻ, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവാൻ ഇനി എത്ര താമസം, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവാൻ ഞാൻ ഇനി എത്രമാത്രം വേദനപ്പെടണം. ഹല്ലേലൂയ! ഞാൻ പറഞ്ഞല്ലോ, ഈ യുഗം ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യരുടെ മേൽ വന്ന് വസിക്കുന്ന യുഗമാണ്. അമേൻ! യേശു ക്രിസ്തു നിക്കോദീമോസിനോട് സംസാരിക്കുമ്പോൾ പറയുന്നു, യോഹന്നാൻ്റെ സുവിശേഷം 3:10 അതിൻ്റെ 6 യോഹന്നാ യേശു നിക്കോദീമോസിനോട് പറഞ്ഞ സംഭാഷണം നമുക്കറിയാം. അതിൻ്റെ കേന്ദ്ര വിഷയം വീണ്ടും ജനനം എന്നുള്ളതായിരുന്നു. ദ ബോൺ അഗെയിൻ എക്സ്പീരിയൻസ്, ദൈവവചനത്തിലെ അതിപ്രധാനമായ പുതിയ നിയമത്തിലെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് ഓരോ വ്യക്തിയും പുതിയതായി ജനിക്കണം എന്നുള്ളത്. റീബർത്ത് എന്നുള്ള അനുഭവം, ബോൺ അഗെയിൻ എന്ന് പറയുന്ന അനുഭവം, പുതുജനനത്തെക്കുറിച്ച് നിക്കോദീമോസിനോട് യേശു സംസാരിക്കുകയാണ്. ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ച എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ നിനക്ക് ആർക്കും കഴിയുകയില്ല. നിക്കോദീമോസിനത് മനസ്സിലാകുന്നില്ല. കാരണം ഇതൊരു ആത്മീക സത്യമാണ്, ഇതൊരാത്മീക ഭാഷയാണ്. അവൻ ചോദിക്കുന്നു, എങ്ങനെയാണത്? അപ്പോൾ യേശു പറയുന്നു, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, അമ്മയുടെ ഉദരത്തിൽ കടന്ന് വീണ്ടും ജനിക്കുകയല്ല. പിന്നെയോ, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ഞാൻ നിന്നോട് പുതുതായി ജനിക്കണമെന്ന് പറയുകയാൽ നീ ആശ്ചര്യപ്പെടുന്നത് എന്ത്? ഇത് പരിശുദ്ധാത്മാവിനാലുള്ള ജനനമാണ്. കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു, അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാകുന്നു ആത്മാവിനാൽ ജനിച്ചവൻ. കാറ്റ് എന്നവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വചനവുമായി ഒരു വ്യക്തിയുടെ അന്തരംഗത്തിൽ ക്രിയ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി അവൻ മാറുകയാണ്, ഒരു പുതിയ ജനനം അവനിൽ സംഭവിക്കുകയാണ്. അതാണ് പറയുന്ന, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ! എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനമേ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പരിവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തി പുതിയ ഒരു സൃഷ്ടിയായി രൂപാന്തരപ്പെടുന്നു. ദൈവത്തിന് ഇന്നാവശ്യം പുതിയ സൃഷ്ടികളായി തീർന്നവരെയാണ്. ആമേൻ! എഫേസ്യ ലേഖനം 2:10 അപ്പൊസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, നിങ്ങളെല്ലാവരും ആമേൻ ദൈവപ്രവൃത്തിക്കായി ക്രിസ്തുയേശുവിൽ ഒരാദ്യ ഫലമായി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. അവൻ്റെ കൈപ്പണിയായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു നിങ്ങൾ.
പരിശുദ്ധാത്മാവ് മനുഷ്യനിൽ ഒരു പുതിയ സൃഷ്ടി നടത്തുന്നു. ഹല്ലേലൂയ. ദൈവാത്മാവിൻ്റെ അധിവാസം, പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച ഓരോ മക്കളിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. പൗലോസിനെ ആഗ്രഹിച്ചതുപോലെ ക്രിസ്തു നമ്മിൽ ഉരുവാകുമ്പോൾ ഈ ലോകത്തെ ക്രിസ്തുവിനായി നേടുവാൻ, ഈ സമൂഹത്തെ ക്രിസ്തുവിനായി സ്വാധീനിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ മഹിമകൾ, ദൈവരാജ്യത്തിൻ്റെ കൃപകൾ, ദൈവരാജ്യത്തിൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തി നാം പാർക്കുന്ന സമൂഹത്തിലേക്ക്, നാം ആയിരിക്കുന്ന സംസ്കാരത്തിലേക്ക്, നാം പ്രവർത്തിക്കുന്ന ജീവിത മണ്ഡലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഓരോ വ്യക്തിയെയും ദൈവം ഉപയോഗിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മറിയ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്ത്, പിന്നീട് വായിക്കുന്നു ആ ലൂക്കോസ് 1-ാം അധ്യായത്തിൽ സഖറിയാവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. സഖറിയാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവിടെ സംസാരിച്ചത് മുഴുവൻ ദൈവ വാക്തത്വങ്ങളെ കുറിച്ചാണ്, വാക്തത്വത്തിൻ്റെ നിവർത്തികളെ കുറിച്ചാണ്. ലൂക്കോസ് 1-ാം അധ്യായം 67-ാം വാക്യം, അവൻ്റെ അപ്പനായ സഖറിയാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു പറഞ്ഞത്. അദ്ദേഹം ഒരു പുരോഹിതനാണ്, ഒരുപക്ഷെ ജീവിതകാലത്ത് ഒരിക്കലും അദ്ദേഹം പ്രവചിച്ചിട്ടില്ല, പുരോഹിത ശുശ്രൂഷകൾ ചെയ്തിട്ടേ ഉള്ളൂ. എന്നാൽ ഇതാ ആദ്യമായി സഖറിയാവും പ്രവചിക്കുകയാണ്. സ്തോത്രം. ആമേൻ. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവുണ്ണ നിറഞ്ഞ യോഹന്നാൻ സ്നാപകൻ്റെ അപ്പനാണ് സഖറിയാവെന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു തലമുറ, മശിഹയെ കാത്തിരുന്ന ഒരു തലമുറ, പിതാക്കന്മാരോട് ദൈവം ചെയ്ത വാക്തത്വങ്ങളുടെ പ്രവചനിക നിവൃത്തിക്കായി പ്രാർത്ഥിച്ചും ജാഗരിച്ചും ആരാധിച്ചും സ്തുതിച്ചും ഉപവസിച്ചും കാത്തിരുന്ന ഒരു തലമുറ ആ വാക്തത്വത്തിൻ്റെ നിവൃത്തി പ്രാപിക്കുകയാണ്. അവരാ വാക്തത്വത്തിൻ്റെ നിവൃത്തി പ്രാപിക്കുമ്പോൾ ഈ ലൂക്കോസ് വ്യക്തമായി പറയുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുന്നു. മറിയുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നു. മറിയ കാണുവാൻ പോയ എലിസബത്ത് ഉടൻ പരിശുദ്ധാത്മാവിൽ നിറയുന്നു. ആമീൻ. ഏ യോഹന്നാൻ്റെ പിതാവും എലിസബത്തിൻ്റെ ഭർത്താവുമായ പുരോഹിതനായ സഖറിയാവ് പരിശുദ്ധാത്മാവിൽ നിറയുന്നു. ആ തലമുറ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ അവരിലൂടെ ലോകത്തിന് നൽകപ്പെട്ട തലമുറ അവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി. സ്നാപക യോഹന്നാൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ചു തന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ടാണ് ലോകത്തിൽ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. അവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവായത് തന്നെ അത്യുന്നതൻ്റെ ശക്തിയുടെ ആവാസത്താലാണ്. അവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവായത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. ഓ ഹല്ലേലൂയ. പൈതൽ വളർന്നു, ജ്ഞാനത്തിലും ആത്മാവിലും ബലപ്പെട്ടു എന്നാണ് യേശുവിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുന്നത്. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിനും ആവശ്യം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായ വ്യക്തിത്വങ്ങളാണ്. പാപം കൊടികുത്തി വാഴുമ്പോൾ അകൃത്യവും ലംഘനവും ആമീൻ ദുഷിച്ച സംസ്കാരങ്ങളും ഈ തലമുറയെ ആമീൻ ആ ഭയങ്കര നാശത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ നടുവിൽ ദൈവത്തിന് തന്നെ പ്രവൃത്തി ചെയ്യുവാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു തലമുറയാണ് ആവശ്യം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു തലമുറ. റോമാലേഖനം 8-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, ഓ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിങ്ങളിലുണ്ടെങ്കിൽ മാത്രമേ പാപത്തിൻ്റെ ശക്തികളോട് ചെറുത്തു നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. റോമാലേഖനം 8-ാം അധ്യായം 9-ാം വാക്യം, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നു വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. സ്തോത്രം. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം മുഴുവനും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്തെ അനുസരിച്ചല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു ജീവിതം. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാണ്, ആത്മാവിൻ്റെ ചിന്തയോ മനുഷ്യരെ ദൈവഹിതത്തിലും ദൈവപദ്ധതിയുടെ നിറവേറലുകളിലും നടത്തുന്നതാണ്. അതിന് താഴെ അപ്പോസ്തലൻ
തുടർന്ന് പറയുകയാണ് 13 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നാമോ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ നാം പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന ആത്മാവുദാനം നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ വസിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ ഓരോ ജീവിതങ്ങളും നടത്തപ്പെടുവാനും തുടങ്ങുമ്പോൾ കാര്യങ്ങൾ മാറുന്നത് നോക്കുക, അന്തരീക്ഷങ്ങൾ വ്യത്യാസപ്പെടുന്നത് നോക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ കുറവാണ് നമ്മുടെ തലമുറയുടെയും ഒരു പരാജയമായിട്ട് ഇന്ന് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വ്യക്തികൾ ഉദ്യമിപ്പിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജ്ഞാനം കൊണ്ടുവരുന്നു, പ്രകാശനം കൊണ്ടുവരുന്നു. എബ്രായ ലേഖനം 6:4 അവിടെ ദൈവത്തിൻ്റെ ദാസൻ പറയുന്നുണ്ട്, ഒരു തലമുറ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു തലമുറ, കൃപ പ്രാപിച്ച ഒരു തലമുറ, അവരുടെ പ്രത്യേകത എന്താണ്? വട്ട് ഈസ് ദെയർ ഐഡൻറ്റിറ്റി? ദേ ഹാവ് ദ ഫുൾനെസ് ഓഫ് ദ ഹോളി സ്പിരിറ്റ്. പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ഉള്ളതാണ് അവരുടെ വ്യത്യസ്തത എന്ന് പറയുന്നത്. അതാണ് അവരുടെ ഐഡൻറ്റിറ്റി. ഇങ്ങനെയാണ് ആ ഭാഗത്ത് നാം വായിക്കുന്നത്. എബ്രായ ലേഖനം 6:4 ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട്, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ. ഹല്ലേലൂയ! ഒരാത്മീക തലമുറയുടെ മേൽവിലാസമാണ് അവിടെ പറയുന്നത്. ദൈവകൃപ പ്രാപിച്ച ഒരു തലമുറയുടെ മേൽവിലാസം എന്താണ്? പ്രകാശനം ലഭിച്ച ഒരു തലമുറ. ഹല്ലേലൂയ! ഈ ലോകത്തിൻ്റെ വിവര സാങ്കേതിക വിപ്ലവകരമായ അറിവുകളെക്കുറിച്ചല്ല അവിടെ പറയുന്നത്, പിന്നെയോ സ്വർഗീയമായ ജ്ഞാനം, ഹെവൻലി വിസ്ഡമാണ് അവർക്ക് ലഭിച്ചത്. ദ ഇല്യൂമിനേഷൻ ഓഫ് ദ സ്പിരിറ്റ് ആണത്. ദ എൻലൈറ്റൻമെൻറ്റ് ഇൻ ദ ഇന്നർ മേൻ, അകത്തെ മനുഷ്യനിലുള്ള അമീൻ ജ്ഞാനമാണ് പ്രകാശനം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഹെവൻലി വിസ്ഡമാണ്, അത് സ്വർഗീയമായ ജ്ഞാനമാണ്. മനുഷ്യർക്ക് സ്വാഭാവികമായും മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിപ്പ് കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ അറിവ് കൊണ്ടോ ഉന്നത ബിരുദങ്ങൾ കൊണ്ടോ അത് നേടിയെടുത്തവർക്കും ലഭിക്കാത്തതും അവർക്ക് മറഞ്ഞിരിക്കുന്നതുമായ ഭൗതികമായ ജ്ഞാനത്തിൻ്റെ ഒരു അമീൻ ആത്മീകമായ ഇടം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്ക് ദൈവം വെളിപ്പെടുത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ പ്രകാശനം ആർക്കാണ് ലഭിച്ചത്? പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർക്കാണ്. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിച്ചവർ എന്നാണ് പറയുന്നത്. സ്വർഗീയ ദാനം. പത്രോസ് പെന്തക്കോസ്ത് നാളിൽ പ്രസംഗിക്കുമ്പോൾ പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും മനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഓ ഹല്ലേലൂയ! ദൈവം താൻ സ്നേഹിക്കുന്ന മക്കളുടെ മേൽ തൻ്റെ വചനത്തോടനുസരണം കാണിച്ചവർക്ക് വേണ്ടി, തൻ്റെ വചനം വിശ്വസിച്ചവരുടെ മേൽ ദൈവം പകരുന്ന ഒരു വലിയ ദാനമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിച്ച തലമുറ വളരെ ദൈവകൃപ പ്രാപിച്ചവരായി തീരുന്നു. ലോകത്തിൻ്റെ ജ്ഞാനത്തെ വെല്ലുന്ന ജ്ഞാനം അവർക്ക് ലഭിച്ചു. അങ്ങനെ ജ്ഞാനം ലഭിച്ച പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു സ്തേഫാനോസ്. അപ്പോസ്തലപ്രവൃത്തി 6:8 പറയുന്നത്, അവൻ കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൻ്റെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു എന്ന് മാത്രമല്ല, താഴേക്ക് വരുമ്പോൾ അവനോട് വാദിക്കുവാനും തർക്കിക്കുവാനും തത്വജ്ഞാനികൾ വന്നു, താർക്കികന്മാർ വന്നു, ജ്ഞാനികളും കാലഘട്ടത്തിലെ പ്രമാണിമാരും ആ അറിവുള്ളവരുമായ ബുദ്ധിജീവികൾ വന്നു. പക്ഷേ പരിശുദ്ധാത്മാവോട് എഴുതിയത് ഇങ്ങനെയാണ്, അവൻ സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവോടും എതിർത്ത് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ലോകത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു ജ്ഞാനം, ലോകത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു അറിവ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതാണ് ഒരിക്കൽ പ്രകാശം
പ്രകാശന ലഭിച്ചവർ സ്വർഗീയ ദാനമായ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ. ഹല്ലേലൂയ. ഈ തലമുറയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. കർത്താവിൻ്റെ വചനം വിശ്വസിക്കുന്ന ദൈവജനം, സുവിശേഷത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കൃപ ലഭിച്ച ദൈവജനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾക്ക് ആമീൻ സാധാരണമായി ആമീൻ അതിൽ ആ അനുഭവങ്ങൾ പ്രാപിപ്പാൻ കൃപ ലഭിച്ച ദൈവജനം. അവരെക്കുറിച്ചാണ് പറയുന്നത്, അവർ കാലജ്ഞന്മാരായി മാറും, അവരെ കാലഘട്ടത്തെ വെല്ലുന്ന ജ്ഞാനമുള്ളവരായി മാറും. അത് ബുദ്ധിജീവികളെ നിഷ്പ്രഭമാക്കുന്ന ദൈവീക സ്വർഗീയമായ ജ്ഞാനത്തിൻ്റെ ചെപ്പുകൾ അവർക്ക് വേണ്ടിയാണ് ദൈവം തുറന്നു കാണിക്കുന്നത്. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിന് ആവശ്യം അതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഒരു തലമുറ, ഈ ഒരു തലമുറയ്ക്ക് മാത്രമേ പാപത്തിൻ്റെ അഴുക്കുചാലുകളിലേക്ക് ഒഴുകിപ്പോകുന്ന ഈ കാലഘട്ടത്തിലെ തലമുറയെ തടഞ്ഞു നിർത്തുവാൻ കഴിയുകയുള്ളൂ. അശുദ്ധിയോട് ചെറുത്തു നിൽക്കുവാൻ, പാപത്തോട് എതിർത്തു നിൽക്കുവാൻ, അന്ധകാര ശക്തികളോട് ആമീൻ യുദ്ധം പ്രഖ്യാപിക്കുവാൻ കഴിയേണ്ട ഒരു തലമുറയാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു തലമുറ. ഹല്ലേലൂയ. ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാം, ആമീൻ, അവരവരുടെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ചില വിശുദ്ധന്മാർ, യോസേപ്പ്, ഉദാഹരണത്തിന് യോസേപ്പ്, അതുപോലെ ദാനിയേൽ, അവർ ജീവിച്ച അന്യരാജ്യങ്ങളിലാണ്. യോസേപ്പ് ജീവിച്ചത് മിസ്രയീമിലാണ്. മിസ്രയീമിൻ്റെ പുരാതന ചരിത്ര സംസ്കൃതികൾ ലോകത്തിൽ വളരെ കേൾവി കേട്ടതാണ്. പക്ഷേ ആ കാലഘട്ടത്തെയും ആ ചരിത്ര ആ സംസ്കാരത്തെ യോസേപ്പ് അമ്പരപ്പിക്കുവാനിടയായി. അതുപോലെ ബാബേൽ, ബാബേലിൻ്റെ ചരിത്രം വളരെ പുകൽപറ്റ ചരിത്രമാണ്, പ്രസിദ്ധമായ ചരിത്രമാണ്. എന്നാൽ അഭിഷേകം പ്രാപിച്ച ആമീൻ ദാനിയേൽ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ദാനിയേൽ ആ കാലഘട്ടത്തിലെ വിദ്വാൻമാരെയും ജ്ഞാനികളെയും ബുദ്ധിജീവികളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് തനിക്ക് ലഭിച്ച ദൈവകൃപയാൽ ബാബിലോൺ സംസ്കാരത്തെ താൻ ഉദ്ദേശിച്ച വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഹല്ലേലൂയ. യോസേപ്പിനെ കുറിച്ച് അന്നത്തെ ഭരണകർത്താക്കൾ പറയുകയാണ്, അവിടുത്തെ മന്ത്രിമാർ പറയുകയാണ്, ഓ, നമ്മുടെ ജ്ഞാനം ഇവൻ്റെ മുന്നിൽ ഒന്നുമല്ല, നമ്മുടെ അറിവുകൾ ഇവൻ്റെ മുന്നിൽ ഒന്നുമല്ല. ഓ, മിസ്രയീം എന്ന ആ സാമ്രാജ്യം വലിയ പ്രതിസന്ധികളെ നേരിട്ട കാലഘട്ടത്തിൽ ഓ യോസേപ്പ് എന്ന ദൈവമനുഷ്യന്, അവന് സർവകലാശാല ബിരുദങ്ങളില്ല, അവൻ ലോകപ്രകാരമുള്ള പഠിപ്പില്ല, ലോകപ്രകാരം അവന് ആമീൻ ലോകത്തിൻ്റെ അറിവോ പഠിപ്പോ ഇല്ല. അവൻ അനേക വർഷങ്ങൾ ജയിലിലാണ് കഴിച്ചത്, ജയിലിലെ ആഹാരമാണ് അവൻ കഴിച്ചത്. അവൻ പുറം ലോകം പോലും കണ്ടിട്ടില്ല, ലോകത്തിൻ്റെ വെളിച്ചം അവൻ കണ്ടിട്ടില്ല. പക്ഷേ അവന് ദൈവമുണ്ടായിരുന്നു, അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. അവൻ വന്ന ഫറവോന്റെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച് അതിന് വ്യക്തമായ വ്യാഖ്യാനങ്ങൾ നൽകിയപ്പോൾ ഫറവോനും അവൻ്റെ മന്ത്രിമാരും പറഞ്ഞു, ഇതാ ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുവനെ നമ്മുടെ കാര്യത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യനിർവഹണങ്ങൾ ഏൽപ്പിക്കുവാൻ ആമീൻ ഉത്തമനായി വേറെ കണ്ടെത്തുകയില്ല. അതിൻ്റെ ഫലമായി എന്ത് സംഭവിച്ചു? യോസേപ്പിൻ്റെ മേലുള്ള ദൈവീക വാക്തത്വങ്ങളുടെ നിറവേറലുകൾ സംഭവിച്ചു. ഹല്ലേലൂയ. ദൈവജനമേ, പരിശുദ്ധാത്മാവ് ഒരുവനിൽ ഉണ്ടെങ്കിൽ അവൻ ലോകത്തിൻ്റെ മുൻപിൽ അറിയപ്പെടാനായി തുടങ്ങും. നിങ്ങൾ ലോകത്തിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ച് എന്തെങ്കിലും പ്രസിദ്ധിക്ക് വേണ്ടി ചെയ്താൽ അതെവിടെയും എത്തുകയില്ല. എന്നാൽ ദൈവം ഒരുവനെ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയാൽ, പരിശുദ്ധാത്മാവ് ഒരുവനിൽ പരിവർത്തിക്കുവാൻ തുടങ്ങിയാൽ, ദൈവം ഒരുവനെ വലിയവനാക്കുവാൻ തുടങ്ങിയാൽ ലോകത്തിന് അവനെ ചെറുത്ത് നിൽക്കാൻ സാധ്യമല്ല. ഇത് തന്നെയാണ് ദാനിയേലിൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. അവിടെ ജ്ഞാനികളുണ്ടായിരുന്നു, അവിടെ മന്ത്രിമാരുണ്ടായിരുന്നു, അവിടെ ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു ബാബിലോൺ എന്ന് പറയുന്ന സാമ്രാജ്യത്തിൽ. എന്നാൽ ബാബേൽ സാമ്രാജ്യത്തിലെ അധ്യക്ഷന്മാർക്ക് എല്ലാ അധ്യക്ഷന്മാരുടെയും മീതെ ദാനിയേലിനെ ഉയർത്തത്തക്കവണ്ണം അവനിൽ ദൈവകൃപ വ്യാപരിപ്പാനിടയായി. എന്താണ് മറ്റുള്ളവരിൽ നിന്ന് ദാനിയേലിനെ വ്യത്യസ്തനാക്കിയത്? അവനിൽ പകരപ്പെട്ട അഭിഷേകമാണ്, അവനിൽ വസിച്ച പരിശുദ്ധാത്മാവാണ്. അതിന് അവൻ എന്ത് ചെയ്തു? അവൻ്റെ ജീവിതത്തെ കാത്തു. ബാബിലോണിൽ കാലുകുത്തിയ ഒന്നാം ദിവസം മുതൽ ദാനിയേൽ പറഞ്ഞു, രാജാവിൻ്റെ ഭക്ഷണം കൊണ്ടോ ഈ ബാബിലോണിൻ്റെ സംസ്കാരം കൊണ്ടോ ഞാൻ എന്നെ അശുദ്ധനാക്കുകയില്ല. ഭക്ഷണമാകട്ടെ, വസ്ത്രധാരണങ്ങളാകട്ടെ, ബാബിലോണിൻ്റെ സംസ്കാരങ്ങളാകട്ടെ, അതിനോട് ചെറുത്തു നിന്നുകൊണ്ട് ഒരു പുതിയ സംസ്കാരം അവൻ അവിടെ സംസ്ഥാപിച്ചു. അതാണ് ഭക്തിയുടെ
ദൈവകൃപയുടെ സംസ്കാരം. അവനെക്കുറിച്ച് അവൻ്റെ ശത്രുക്കൾ പറഞ്ഞു, ഇവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണമുണ്ട്. അവൻ പാലിക്കുന്ന ദൈവത്തിൻ്റെ ന്യായപ്രമാണം സംബന്ധിച്ചല്ലാതെ നമുക്കവനെ കുറ്റം പറയാൻ, അവനിലൊരു കുറ്റം കണ്ടെത്താൻ കഴിയത്തില്ല. അവൻ വിശ്വസ്തനായിരുന്നു, ഉത്കൃഷ്ട മാനസനായിരുന്നു. പാപം നിറഞ്ഞ ലോകത്തിൽ, ആമീൻ, വഷളത്വം നിറഞ്ഞ സമൂഹത്തിൽ, ദുഷിച്ച സംസ്കാരങ്ങളുടെ തലമുറയിൽ വ്യക്തിക്കൊരു തിരുത്തൽ ശക്തിയായി മാറുവാൻ കഴിയുന്നത് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ബി ഫിൽഡ് വിത്ത് ഹോളി സ്പിരിറ്റ് ആൻഡ് ബി ഗൈഡഡ് ബൈ ദ ഹോളി സ്പിരിറ്റ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജീവിതം നിയന്ത്രിക്കപ്പെടുക. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറയുകയും അവൻ്റെ ജീവിതം പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ മറ്റുള്ളവർക്ക് ഒരു അത്ഭുത മനുഷ്യനായി മാറും. അവൻ തലമുറയ്ക്ക് ഒരു തിരുത്തൽ ശക്തിയായി മാറും. മരുഭൂമിയിലെ പച്ചത്തുരുത്തുപോലെ, മരുഭൂമിയിലെ മരുപ്പച്ച പോലെ ഒരു ദൈവ പൈതൽ തീരുവാൻ കാരണം അവനിൽ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്, അവനിൽ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ഓ, ആ വാക്തത്വം, ദൂതൻ പറഞ്ഞ വാക്തത്വം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതിൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ഞാൻ പറഞ്ഞല്ലോ, ലൂക്കോസിൻ്റെ സുവിശേഷം പിന്നീട് നിങ്ങൾ വായിച്ചു വരുമ്പോൾ ഓരോ താളുകളിലും പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വാക്തത്വം നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമധ്യായത്തിൽ കാണുന്നു, യോഹന്നാൻ്റെ കൈക്കീഴിൽ യേശു സ്നാനമേൽക്കുന്നു. യേശു സ്നാനമേറ്റു വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പരിശുദ്ധാത്മാവ് ആൾ രൂപത്തിൽ പ്രാപുന്ന പോലെ യേശുവിൻ്റെ മേൽ വന്ന് അധിവസിക്കുകയാണ്. നാലാമധ്യായം ആരംഭിക്കുന്നതിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. അഞ്ചാമധ്യായത്തിലേക്ക് വരുമ്പോൾ ലൂക്കോസ് പറയുന്നു, സൗഖ്യമാക്കുവാൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. ഇതാ പരിശുദ്ധാത്മാവിൻ്റെ ആമീൻ നിരന്തരമായ സാന്നിധ്യത്തെക്കുറിച്ച് ലൂക്കോസ് തുടർന്ന് വരുന്ന ഓരോ അധ്യായങ്ങളിലും പറയുകയാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് പത്താമധ്യായത്തിൽ വരുമ്പോൾ ലൂക്കോസ് പറയുന്നു, പാമ്പുകളെയും തെളികളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു എന്ന് യേശു ശിഷ്യന്മാരോട് പറയുന്നു. ഏതാണ് ഈ അധികാരം? അത് പരിശുദ്ധാത്മാവിൻ്റെ അധികാരമാണ്. ഹല്ലേലൂയ. പതിനൊന്നാമധ്യായം ഇരുപതാം വാക്യം, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പതിനൊന്നാമധ്യായത്തിൻ്റെ ലൂക്കോസ് 11:13 യേശു ഒരു വാക്തത്വമായി പറയുകയാണ്, ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ ആമേൻ തന്നോട് യാചിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. ഹല്ലേലൂയ. ഞാൻ ഈ വചനങ്ങൾ ഓർപ്പിച്ചത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ഓരോ പേജുകളിലും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാക്തത്വങ്ങളും വാക്തത്വ നിവർത്തികളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും ആവർത്തിച്ച് നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ യുഗമാണ്. ആ ലൂക്കോസ് ആ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുന്ന അവസാന താളിലും ലൂക്കോസ് 24:49-49 വാക്യങ്ങൾ ശിഷ്യന്മാരുടെ അവസാനമായി യേശു പറഞ്ഞ ഫെയർവെൽ വേർഡ്സ്, ആമീൻ, വിടവാങ്ങലിൻ്റെ വാക്കുകൾ മറ്റൊന്നായിരുന്നില്ല. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ കാത്തിരിപ്പീൻ, എൻ്റെ പിതാവ് വാക്തത്വം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേലയക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ വാക്തത്വത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടെയാണ് ലൂക്കോസ് തൻ്റെ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ദൈവജനമേ, എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനമേ, ഞാൻ പറയട്ടെ, അതിൻ്റെ തുടർച്ചയാണ് ഈ തലമുറ, അതിൻ്റെ തുടർച്ചയാണ് ഈ തലമുറ. ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് ആയുസ്സും തമീൻ അനുവാദവും തന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഒരു രണ്ടാം പെന്തക്കോസ്തിൻ്റെ അനുഭവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവലോടെ കാത്തിരുന്നും കൊണ്ട് ഈ സുവിശേഷ വചനങ്ങളിൽ കാണുന്നതും തുടർന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ കാണുന്നതുമായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് ഈ തലമുറയിൽ ഒരു തുടർച്ച ഉണ്ടാകേണ്ടതിന് അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാനാണ് ദൈവം എന്നെയും നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം വന്നിരിക്കുന്ന ഈ തലമുറ വിവര സാങ്കേതിക വിപ്ലവത്തിൻ്റെ കാലഘട്ടമാണ്. ഇൻഫോർമേഷൻ ടെക്നോളജിയുടെ ഒരു വലിയ റവല്യൂഷൻ നടക്കുന്ന, ഒരു വിപ്ലവം നടക്കുന്ന കാലഘട്ടമാണ്. ഒരു വിധത്തിൽ
പറഞ്ഞാൽ ആത്മീക ജ്ഞാനത്തിൽ നിന്നും ആത്മീക അന്വേഷണങ്ങളിൽ നിന്നും ഈ ഒരു കാലഘട്ടവും ഈ ഒരു തലമുറയും വഴുതിപ്പോയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ദാനിയേലും യോസേഫും ഒക്കെ പ്രതിനിധാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ചലനത്തിന്, ആത്മാവിൻ്റെ നവീകരണത്തിന് ആമേൻ, അതിനുവേണ്ടി മുൻപിൽ നിന്ന് നേതൃത്വം കൊടുക്കേണ്ട ഒരു തലമുറയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിപ്പാട് ലഭിച്ച ഈ കാലഘട്ടത്തിലെ ആത്മീക തലമുറ, ഹല്ലേലൂയ, ഇന്ന് അറിവുകൾ ഒരുപാടുണ്ടെങ്കിലും ആമേൻ, ജ്ഞാനം മനുഷ്യന് നഷ്ടമായി പോയിരിക്കുന്നു. അറിവ് വർദ്ധിക്കുന്ന ഈ തലമുറയിൽ ധാർമ്മികമായ നീതി മൂല്യശോഷണവും ധാർമ്മിക നീതിക്ക് ചോർച്ച സംഭവിക്കുകയും മൂല്യശോഷണവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ എങ്ങനെ നമുക്ക് തടയിടുവാൻ കഴിയും? ഒരു വെർച്വൽ വേൾഡിൽ നിന്ന്, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കൃത്രിമ ബുദ്ധിയുടെ ഒരു തലത്തിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനത്തിലേക്ക്, ആമീൻ, സാക്ഷാൽ ആത്മീക ജ്ഞാനത്തിലേക്ക് ഈ തലമുറയെ മടക്കി വരുത്തുവാൻ, ആമീൻ, ഒരു തലമുറ അഭിഷേകത്തോടെ പരിശുദ്ധാത്മാവിനെ നിറവോടെ എഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു വെർച്വൽ വേൾഡ്, ഒരു യന്ത്രങ്ങളുടെ ലോകത്തിലേക്ക് നമ്മുടെ പുതിയ തലമുറ മാറിയിരിക്കുകയാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിനെ പോലെയുള്ള ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഭയപ്പെട്ടതുപോലെ മനുഷ്യൻ അവൻ്റെ കണ്ടുപിടുത്തങ്ങളിലും ശാസ്ത്രജ്ഞാനത്തിലും സാങ്കേതികമായ അറിവിലും ഏറ്റവും വലിയ കൊടുമുടികൾ കീഴടക്കി. പക്ഷേ സ്റ്റീഫൻ ഹോക്കിങ്സ് മരിക്കുന്നതിന് മുൻപ് പറഞ്ഞു, ഒരുപക്ഷേ ഒരു 100 or 200 വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ തലമുറ അവർ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിജ്ഞാനത്തിൻ്റെ അനിയന്ത്രിതമായ മുന്നേറ്റ നിമിത്തം നമ്മുടെ ഈ മനുഷ്യ സമൂഹം മുഴുവൻ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. സത്യത്തിൽ അതിനൊരു സാധ്യത പല ബുദ്ധിജീവികളും കാണുന്നുണ്ട്. തങ്ങൾ കണ്ടെത്തിയ അറിവുകൾ നിമിത്തം തന്നെ, തങ്ങൾ വികസിപ്പിച്ചെടുത്ത യന്ത്രങ്ങൾ നിമിത്തം തന്നെ മനുഷ്യൻ അതിൻ്റെ അടിമത്വത്തിലേക്ക് പോയി. ആത്യന്തികമായി മനുഷ്യരാശി മുഴുവൻ അവൻ എന്തുകൊണ്ടാണ്? സാമ്പത്തിക തകർച്ച കൊണ്ടല്ല, പകർച്ചവ്യാധികൾ കൊണ്ടല്ല, പ്രകൃതിക്ഷോഭം കൊണ്ടല്ല, പിന്നെയോ വികസന നിമിത്തം, സാങ്കേതിക വിജ്ഞാനത്തിൻ്റെ അമ്പരപ്പിക്കുന്ന വേഗത നിമിത്തം തന്നെ മനുഷ്യജാതി നശിച്ചു പോകാനൊരു സാധ്യതയുണ്ടെന്ന് അത് ഏകദേശം സത്യം. കാരണം ഇന്നത്തെ യന്ത്രങ്ങളുടെ അടിമത്വം, ഇന്നത്തെ ഇന്റർനെറ്റിന്റെ അഡിക്ഷൻ, ഇന്നത്തെ വെർച്വൽ വേൾഡിന്റെ അടിമത്വം പുതിയ തലമുറയെ ഭ്രാന്തമായ അനുഭവങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. യാഥാർത്ഥ്യ ബോധങ്ങളിൽ നിന്നും പുറത്തു കടന്നുള്ള വഴിമാറിയുള്ള ഒരു അപഥ സഞ്ചാരത്തിലേക്ക് ആധുനിക തലമുറ വന്നിരിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനമേ, ആത്മജ്ഞാനത്തിലേക്ക് നമുക്ക് മടങ്ങി വരേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ വചനം നൽകുന്ന ജ്ഞാനം, ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അന്തരംഗത്തിൽ അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എനിക്ക് ജ്ഞാനം നൽകണമേ. ദൈവത്തിൻ്റെ വചനത്താലുള്ളവാകുന്ന ജ്ഞാനം, 19 സങ്കീർത്തനത്തിൽ പറയുന്ന യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമായത്, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അത് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവയുടെ വഴികൾ സത്യമായവ, അവ ഒട്ടൊടിയാതെ നീതിയുള്ളവയാകുന്നു. അത് പൊന്നിലും തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തെൻകട്ടയിലും മധുരമുള്ളവ, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന സത്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ അധിവാസം മനുഷ്യരിൽ ആരംഭിക്കുമ്പോൾ, അത് ശരിയായ വഴിയായ വചനത്തിലേക്ക് മനുഷ്യരെ വഴിമാറ്റിവിടും. അതാണ് ആമേ ശരിയായ ജ്ഞാനത്തിൻ്റെ വഴി. ആ ജ്ഞാനത്തിൻ്റെ വഴിയിലാണ് പക്വത ഉണ്ടാകുന്നത്. ആ ജ്ഞാനത്തിൻ്റെ വഴിയിലാണ് രക്ഷാപരിജ്ഞാനം ഉണ്ടാകുന്നത്. ആ ദൈവീക പരിജ്ഞാനത്തിലേക്ക് വരുമ്പോഴാണ് ഒരു പക്വതയിലേക്കും പരിജ്ഞാനത്തിലേക്കും ബഹുമാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ദൈവകൃപയുടെയും വഴിയിലേക്ക്
തലമുറ വരുവാനിടയാകുന്നത്. സ്തോത്രം. യന്ത്രങ്ങൾക്ക് അടിമപ്പെട്ട ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ കരുണയില്ലാത്ത ഒരു മനസ്സാണ്, ദയയില്ലാത്ത ഒരു മനസ്സാണ്, മറ്റുള്ളവരോട് സ്നേഹം ഇല്ലാത്ത ഒരു മരവിച്ച മനസ്സിലേക്ക് മനുഷ്യ ഹൃദയം മാറുകയാണ്. യന്ത്രങ്ങളുടെ അടിമത്വം മനുഷ്യനെ മരവിച്ചവനാക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം മനുഷ്യനെ തരളിത ഹൃദയത്തിൻ്റെ ഉടമയാക്കുന്നു. സ്നേഹമുള്ളവനായി, സ്നേഹിക്കുവാൻ കഴിയുന്നവരായി, കരുണയുള്ളവരായി, മനസ്സലിയുള്ളവരായി, ആമേൻ, മനസ്സലിവും ദയയും കരുണയുമുള്ളവരാക്കി മനുഷ്യരെ തീർക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനമാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതിൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതിൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ഒരു വിശുദ്ധ പ്രജ ഉത്ഭവിക്കും. ഞാൻ പറയട്ടെ, ദൈവജനമേ, ഈ കാലഘട്ടത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അല്ല, നമ്മുടെ സമൂഹത്തിനും ആവശ്യം, നമ്മുടെ തലമുറയ്ക്ക് ആവശ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയാണ്. അതിൻ്റെ ഫലം ഒരു വിശുദ്ധ പ്രജയായിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് എവിടെ വസിക്കുമോ അതിൽ നിന്നും ചില നല്ല ഫലങ്ങൾ ഉളവാകും. ആത്മാവിൻ്റെ ഫലം അത് സ്നേഹമാണ്, സന്തോഷമാണ്, സമാധാനമാണ്, ദീർഘക്ഷമയാണ്, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഓ, ഈ ലോകത്തെ ജയിക്കുവാൻ, പാപത്തെ ജയിക്കുവാൻ, അശുദ്ധിയെ ജയിക്കുവാൻ, ദുഷിച്ച സംസ്കാരങ്ങളെ അതിജീവിക്കുവാൻ ഈ തലമുറയ്ക്ക് ആവശ്യം ഉയരത്തിലെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ അധിവാസമാണ്. ആ ഒരു അനുഭവത്തിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മറിയ മശിഹയ്ക്ക് ജന്മം കൊടുത്തു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്ത് തൻ്റെ വൃദ്ധ കാലഘട്ടത്തിൽ, വയോധിക കാലഘട്ടത്തിൽ, ഓ, ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചകനായ, ആമേൻ, സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും കത്തി ജ്വലിക്കുന്ന വിളക്കെന്ന് മശിഹ പറഞ്ഞ് യോഹന്നാന് ജന്മം കൊടുത്തു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ശിമിയോനെ നമുക്കവിടെ കാണാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സഖറിയാവിനെ നമുക്കവിടെ കാണാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വയോധികയായ ആ ആലയം വിട്ടുപിരിയാതെ ഉപവാസത്തിൽ പ്രാർത്ഥനയിൽ ഇരുന്ന ഹന്നയെ നമുക്കവിടെ കാണാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു തലമുറ ലോകത്തെ രൂപാന്തരപ്പെടുത്തി. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ഗണം ലോകത്തെ ഇളക്കി മറിച്ചു, നന്മയ്ക്കായി ഇളക്കി മറിച്ചു. ദൈവത്തിൻ്റെ ജനമേ, നാമും നമ്മുടെ തലമുറകളും പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടേ മതിയാകുകയുള്ളൂ. അത്യുന്നതിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നാവസിച്ചേ മതിയാകുകയുള്ളൂ. എങ്കിൽ മാത്രമേ പാപത്തിൻ്റെ ദുഷിപ്പിൽ നിന്ന് ഈ കാലഘട്ടത്തിലെ ജനത്തെ നമുക്ക് വിടുവിച്ചെടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അതിനുവേണ്ടി വചനത്തിൻ്റെ മുൻപിൽ, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് മുൻപിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ഇന്ന് പകൽ സമർപ്പിക്കാം. ഓ ഹല്ലേലൂയ. ദാനിയേലിനെ പോലുള്ള ജ്വലിക്കുന്ന അഭിഷക്തന്മാർ എഴുന്നേൽക്കണം. യോസേപ്പിനെ പോലുള്ള സ്വപ്ന വ്യാഖ്യാതാക്കൾ എഴുന്നേൽക്കണം. യോസേപ്പും ദാനിയേലും ഒക്കെ ചെയ്തത് അവർ ചരിത്രത്തെ വ്യാഖ്യാനിക്കുകയാണ്. അവർ വർത്തമാനകാലത്തെ വിവേചിക്കുകയാണ് ചെയ്തത്. അവർ വരുവാൻ പോകുന്ന ഭാവിയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ പറയുവാൻ കഴിയുന്ന കാലജ്ഞന്മാരായി അവർ തീർന്നു. അതാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. കഴിഞ്ഞുപോയ ചരിത്ര കാലയളവുകളെ വ്യാഖ്യാനിക്കുവാൻ കഴിയുന്ന ജ്ഞാനം, ജീവിച്ചിരിക്കുന്ന വർത്തമാനകാലത്തെ വിവേചിക്കുവാൻ കഴിയുന്ന ജ്ഞാനം, വരുവാൻ പോകുന്ന ഭാവിയെക്കുറിച്ച് വെളിപ്പെടുത്തി പറയുവാൻ കഴിയുന്ന ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ നൽകുന്നു, വെളിപ്പാടിൻ്റെ ആത്മാവിനെ നൽകുന്നു. പ്രാവചനികമായൊരു വീക്ഷണത്തോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മുടെ തലമുറയെ സജ്ജമാക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാനും ആ ആത്മാവിൽ നിറയുവാനും പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുവാനുമായി ആ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ഇന്ന് പകൽ എൻ്റെ വചനം കേട്ട് എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുകയാണ്. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തലകൾ ഉണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഹല്ലേലൂയ. ഒരു നിമിഷം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്കായി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഓ, തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കുന്ന കരുണയുള്ള പിതാവിനോട്, പിതാവേ, ഞങ്ങൾക്ക് ആവശ്യത്തിൻ്റെ ആത്മാവിൻ്റെ അധിവാസമാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ആവശ്യം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ നിഴലിടുന്നതാണ്. താങ്ക് യു ജീസസ്. സ്വർഗീയ പിതാവേ,
നല്ല ദൈവമേ, അനുഗ്രഹീതമായ ദിനത്തിനായി സ്തോത്രം. അങ്ങ് തന്ന ആ ആലോചനകൾക്കും അരുളപ്പാടുകൾക്കുമായി സ്തോത്രം കർത്താവേ. മറിയയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതുപോലെ, അത്യുന്നതിൻ്റെ ശക്തി അവളുടെ മേൽ നിഴലിട്ടതുപോലെ, ഓ മശിഹയെ കാത്തിരുന്ന ഒരു തലമുറയ്ക്ക്, വക്തത്വ നിവർത്തി കാത്തിരുന്ന ഒരു തലമുറയ്ക്ക് അത് ലഭിച്ചു. അവർക്ക് അതിലധികം ലഭിച്ചു. ഹല്ലേലൂയ. ആ കാലഘട്ടത്തിലെ വയോധികരെന്നില്ല, ശിശുക്കളെന്നില്ല, യൗവനക്കാരെന്നില്ല, എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടവരായി. കർത്താവേ, പിന്നീട് തുടർന്നു വന്ന ഒരു കാലഘട്ടം, പെന്തക്കോസ് നാളിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഒരു തലമുറ, സ്തെഫാനോസിനെ പോലുള്ള വിശുദ്ധന്മാർ, ഫിലിപ്പോസിനെ പോലുള്ള സുവിശേഷകന്മാർ, പത്രോസിനെ പോലെയും ആമീൻ യോഹന്നാനെ പോലുള്ള അപ്പോസ്തലന്മാർ, എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി കാലഘട്ടത്തെ സ്വാധീനിക്കുന്ന മനുഷ്യരായി. നഥാ, ഈ തലമുറയ്ക്ക് ആവശ്യം നിൻ്റെ ആത്മാവിൻ്റെ നിറവാണ്. ഞങ്ങൾക്കാവശ്യം ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചയാണ്. ഓ, ഞങ്ങളുടെ തലമുറ യന്ത്രങ്ങളുടെ അടിമത്വത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒരു ഇൻ്റർനെറ്റ് യുഗത്തിലേക്ക്, ഒരു മായാ ലോകത്തിലേക്ക്, ഹല്ലേലൂയ, വിജ്ഞാനങ്ങളുടെ ഒരു മാമേൻ ചാനലിലേക്ക് വീണിരിക്കുന്ന ഒരു തലമുറയെ ആത്മജ്ഞാനത്തിൻ്റെ ആ ചാനലിലേക്ക് മടക്കി വരുത്തുവാൻ, ആത്മീകമായ ജ്ഞാനത്തിലേക്ക്, ദൈവീകമായ പരിജ്ഞാനത്തിലേക്ക്, പക്വതയിലേക്ക്, വചനത്തിലേക്ക്, ഉത്തരവാദിത്വ നിബദ്ധമായ ജീവിതത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, കരുണയിലേക്ക്, മനസ്സെലിവിലേക്ക്, ഓ ദൈവകൃപയിലേക്ക്, ആത്മീക സന്തോഷത്തിലേക്ക് മടക്കി വരുത്തുവാൻ. നഥാ, ഞങ്ങൾക്കോ ഞങ്ങളുടെ തലമുറയ്ക്കോ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. ഓ, അടിയൻ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ, കൃപയോടെ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ പകരണമേ കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശബ്ദമായി, ദൈവത്തിൻ്റെ ജ്ഞാനമായി, ദൈവത്തിൻ്റെ തലമുറയായി, ദൈവത്തിൻ്റെ വക്താക്കളായി, അവിടുന്ന് വചനത്തിൻ്റെ ശബ്ദങ്ങളായി മാറുവാൻ ഞങ്ങളുടെ തലമുറയെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തുകയും അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ കർത്താവേ. ഹല്ലേലൂയ. ആമീൻ. പകർച്ചവ്യാധികളാൽ രോഗാതുരമായ ഓ ഈ തലമുറയ്ക്ക് വേണ്ടി, ഈ കാലഘട്ടത്തിലെ ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അധിവസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി കടന്നു വരുമ്പോൾ, എല്ലാ കേടുകളും മാറും, എല്ലാ തകർച്ചകളും മാറും, സമൂഹത്തിൻ്റെ ജീർണതകൾ മാറും. നഥാ, അവിടുന്ന് ആ പകർച്ചയെ അയക്കണമേ. ആ അധികാരത്തോട്, ശക്തിയോടും, കാറ്റായും അഗ്നിനാളമായും ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരയണമേ. അങ്ങയുടെ കൃപ പകരുന്നതിനായി സ്തോത്രം. ഈ വചനം സത്യത്തിന് ജനത്തെയോട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ നിറയുവാൻ നിന്നെ ജനത്തെ അവിടുന്ന് സഹായിക്കും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ. ആൻഡ് ഗോഡ് ബ്ലെസ് യു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ, നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ. ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ. താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ, താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ, നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ. പാപിയമെന്നെ നേടുവരീശു കാൽവരിയിൽ തന്നെ, പാപിയമെന്നെ നേടുവരീശു കാൽവരിയിൽ തന്നെ. ജീവൻ നൽകിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ, ജീവൻ നൽകിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ, നാവിത് പോരാ, നാളിത് പോരാസമിത് പോരാ. കാരിരുപാണികൾ തറയപ്പെട്ടതേ പേർക്കായല്ലോ, കാരിരുപാണികൾ തറയപ്പെട്ടതേ പേർക്കായല്ലോ.
ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ, ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ, നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ. മുൾമുടി ചൂടി തൂങ്ങപ്പെട്ടത് എൻ പേർ കായല്ലോ, മുൾമുടി ചൂടി തൂങ്ങപ്പെട്ടത് എൻ പേർ കായല്ലോ. ഓരോ ദിനമത് ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ, ഓരോ ദിനമത് ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ, നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ. കാരിന് പാണികൾ കരയപ്പെട്ടത് എൻ പേർ കായല്ലോ, കാരിന് പാണികൾ കരയപ്പെട്ടത് എൻ പേർ കായല്ലോ. ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ, ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയും നീ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ, നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ, നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ, നാവിത് പോരാ നാളിത് പോരായി സുമിത് പോരാ.